ارزقنا في الدنيا زيارته مرارا وفي الآخرة شفاعته يوم القيامة إنك لا تخلف الميعاد. وإلى حضرات أزواجه وذرياته وأهل الخير كلهم أجمعين، وإلى حضرات ساداتنا البدريين والأحديين والهنينين والخندقيين والخيبرين وسائر الصحابة رضوان الله تعالى عن كل واحد منهم أجمعين، وإلى حضرات خلفاء الراشدين المهديين، وإلى حضرات أئمة الأربعة المجتهدين، وإلى حضرات أغثنا ملادنا كتب العالم كتب الأكتاب الشيخ محي الدين عبد القادر الجيلاني قدس الله، وإلى حضرات سلطان العارفين الشيخ أحمد الكبير الرفاعي، وإلى حضرات سلطان الهند خواجة معين الدين تستي الأجميري، وإلى حضرات ساداتنا وعلمائنا الموتى من سمستقل جميع العلماء، سيما إلى حضرتي من نحن عندهم يا رب العالمين. اللهم انفعنا بهم بعلومهم وأسرارهم وبركاتهم في الدارين، اللهم احمنا بهمايتهم وأمدنا بمددهم، اللهم امدنا بمددهم، اللهم امدنا بمددهم، اللهم انفعنا بمحبتهم يا أرحم الراحمين، بحقهم وبجائهم وبكراماتهم. اللهم يسر عسيرنا وسخل أمورنا وفرج همومنا وقض حوائجنا واشفنا واشف مرضانا، اللهم اشفنا واشف مرضانا، اللهم اشفنا واشف مرضانا وأمراض مرضانا شفاء تاما لا يغادر سقما ولا ألما. اللهم ارزقنا دوام العافية، اللهم ارزقنا دوام الغنى، اللهم ارزقنا دوام العزة يا أرحم الراحمين. اللهم اجعل سريرتنا خيرا من علانيتنا، واجعل علانيتنا صالحة. اللهم علمنا ما ينفعنا وانفعنا بما علمتنا وارزقنا علما، والحمد لله على كل حال، ونعوذ بالله أن نعليها إلى النار. اللهم ارزقنا علما نافعا وعملا متقبلا ورزقا حلالا طيبا وعمرا واسيا في مرضاتك تبيلا. اللهم اعزنا ولا تذلنا ولا تفضحنا في الدارين. اللهم اعز الاسلام والمسلمين واذل الشرك والمشركين. اللهم دمر اعداءنا واعداءك واعداء الدين. اللهم شتت شملهم، اللهم فرك جمهم، اللهم زلزل اقدامهم، اللهم اجعل الدائرة عليهم يا أرحم الراحمين. اللهم وفقنا ووفق من أحبنا حج بيتك الحرم وزيارة شفينا مصطفى محمد صلى الله عليه وسلم مع الصحة والعافية في العمد مرارا يا رب العالمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وإلى حضرات آبائنا وأمهاتنا ومشايخنا وأساتذنا، وإلى حضرات من ماتوا منا، اللهم اغفر لنا ولهم يا رب العالمين. اللهم اجمع بيننا وبينهم في دار القرار، والذين أنعمت عليهم من النبيين والصديقين والشهداء والصالحين، وعسنا أولئك رفيقا. ربنا تقبل منا إنك أنت السميع العليم، وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. السلام عليكم ورحمة الله. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. ഈ വേദിയിൽ എത്തിച്ചേർന്ന ബഹുമാന്യരായ സയ്യിദന്മാരെ പണ്ഡിതന്മാരെ നേതാക്കളെ ഈ സദസ്സിൽ സന്നിഹിതരായ സഹോദരങ്ങളെ ഈ പരിപാടി ശ്രവിക്കാനെത്തിയിട്ടുള്ള സഹോദരിമാരെ പ്രിയമുള്ളവരെ മടവൂർ സി എം വലിയുള്ളാഹി മുഖാം ഷെരീഫിലെ
ഇരുപത്തി ഏഴാം ഉറൂസിൻ്റെ മൂന്നാമത്തെ ദിവസത്തിലാണ് നമ്മൾ ഒത്തുകൂടിയിട്ടുള്ളത്. ഇന്ന് മതപ്രഭാഷണത്തിൻ്റെ അവസാന ദിനം കൂടിയാണ്. ആയിരങ്ങൾ സംഗമിക്കുന്ന ദിക്ർ ദുആ സമ്മേളനം നാളെ നടക്കുകയാണ്. തിങ്കളാഴ്ച സുബഹ് നിസ്കാരത്തിന് ശേഷം ആരംഭിക്കുന്ന അന്നദാനം വൈകുന്നേരം വരെ നീണ്ടു നിൽക്കുകയാണ്. ഇതോടെ ഇരുപത്തി ഏഴാം ഉറൂസിന് സമാപനം കുറിക്കപ്പെടുകയാണ്. കഴിഞ്ഞ രണ്ട് ദിനങ്ങളിൽ കലീൽ ഹുദവി കാസർഗോഡ്, അഹമ്മദ് കബീർ മൗലവി തുടങ്ങിയവരുടെ പ്രൗഢമായ പ്രഭാഷണത്തിന് നമ്മൾ സാക്ഷിയാവുകയുണ്ട്. ഇന്നത്തെ പ്രഭാഷണത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ആദരണീയനായ സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലി അവർകളാണ്. ഈ പ്രഭാഷണ വേദിയിൽ നമ്മെ അഭിമുഖീകരിച്ചുകൊണ്ട് മുഖ്യ പ്രഭാഷണം നടത്തുന്നത് സിംസാർ ഹുക്ക് ഹുദവി. അദ്ദേഹം അടുത്ത് സ്ഥലത്ത് എത്തിക്കഴിഞ്ഞു. നമ്മെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ രണ്ട് ദിനങ്ങളിൽ വർത്തമാനകാലത്ത് ഇസ്ലാമിക സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന അതിഭയാനകമായ വെല്ലുവിളിയെക്കുറിച്ച്, ഭാവിയുടെ ആശങ്കയെക്കുറിച്ചൊക്കെ പ്രഭാഷണത്തിൽ ചർച്ച ചെയ്യുകയുണ്ടായി. നമ്മളനുഭവിക്കുന്ന മുഴുവൻ പ്രയാസങ്ങൾക്കും പ്രതിസന്ധികൾക്കും ഒരു പരിധിവരെ ഉത്തരവാദികൾ നമ്മൾ തന്നെയാണ് എന്ന് പ്രഭാഷകർ ഊന്നിപ്പറയുകയും ഈ പ്രതിസന്ധികളെ അഭിമുഖീകരിക്കാൻ നമ്മൾ നമ്മിലേക്ക് മടങ്ങുക, വിശ്വാസ ആദർശങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിതം മൂല്യവത്താക്കുക എന്ന ഉപദേശമാണ് കഴിഞ്ഞ രണ്ട് ദിനങ്ങളിലായി നമുക്ക് ലഭിച്ചിട്ടുള്ളത്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നമ്മുടെ മൂല്യങ്ങളിൽ നിന്ന് വ്യതിചലിക്കുമ്പോഴുണ്ടാകുന്ന പ്രയാസങ്ങളാണ് നമ്മൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷേ മുൻകാലങ്ങളെ അപേക്ഷിച്ച് നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെ വളരെയേറെ വർദ്ധിച്ചിട്ടുണ്ടെങ്കിൽ പോലും എവിടെയോ ചില തകരാറുകൾ വന്നു ഭവിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഒരുപാട് ശബ്ദഘോഷങ്ങൾക്കപ്പുറം നമ്മുടെ വിശ്വാസ ആദർശങ്ങൾക്കനുസരിച്ചുള്ള മാറ്റം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വരുത്താൻ സാധിച്ചിട്ടുണ്ടോ, എവിടെയാണ് അപാകത സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? കഴിഞ്ഞ പ്രഭാഷകർ സൂചിപ്പിച്ചു, വിശുദ്ധ ഖുർആൻ മനുഷ്യ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ സാമൂഹികവും അവരുടെ ആരോഗ്യപരവും അവരുടെ സാമ്പത്തികവും അവരുടെ മാനസികവുമായ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം വിശുദ്ധ ഖുർആനാണ് എന്നവർ സൂചിപ്പിക്കുകയുണ്ട്. വിശുദ്ധ ഖുർആന്റെ ആശയങ്ങൾ അറിഞ്ഞുകൊണ്ടുള്ള പാരായണത്തിലൂടെ സകലമാന പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്താൻ സാധിക്കുമെന്ന് കഴിഞ്ഞ പ്രഭാഷകർ സൂചിപ്പിക്കുകയുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ നമ്മളൊരുപാട് ആചാരാനുഷ്ഠാനങ്ങളിൽ മുഴുകുമ്പോഴും നമ്മുടെ ജീവിത വിശുദ്ധിയിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ സാധിക്കുന്നുണ്ടോ എന്ന ആത്മപരിശോധന നടത്തേണ്ടതും നമ്മുടെ ആരാധനകളും അതുപോലുള്ള മതപരമായ നമ്മുടെ ചടങ്ങുകളുമൊക്കെ നമ്മുടെ ഹൃദയ ശുദ്ധീകരണത്തിന് പര്യാപ്തമാകുന്നില്ലെങ്കിൽ തീർച്ചയായും എവിടെയോ നമുക്ക് അപാകത സംഭവിച്ചിട്ടുണ്ട്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇതുപോലുള്ള സദസ്സുകളിൽ ഇത്തരം ചർച്ചകൾ തന്നെയാണ് നടക്കേണ്ടത്. മുസ്ലിം സമൂഹം ആക്രമിക്കപ്പെടുമ്പോൾ, മുസ്ലിം സമൂഹം പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോൾ മാറത്തടിച്ച് കരയുന്നതിന് പകരം, വിലപിക്കുന്നതിന് പകരം
എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള ഭവിഷ്യത്തിലേക്ക് നമ്മുടെ സമൂഹം എത്തിപ്പെടുന്നു, അതിനുത്തരവാദികൾ ആരാണ്, നമ്മൾ തന്നെയാണോ എന്ന ഒരു വിലയിരുത്തൽ കൂടി ഇത്തരം സന്ദർഭങ്ങളിൽ ഉണ്ടാവുന്നത് വളരെ നന്നായിരിക്കും എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. കേൾക്കുന്നിടത്തൊക്കെ ഓടിച്ചെന്ന് എന്തിൻ്റെയും പിന്നാലെ ഓടിപ്പോകുന്നതിന് പകരം ഉറച്ച വിശ്വാസത്തോടുകൂടി എല്ലാ മക്കാമുകളിലേക്കും ഓടിപ്പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ മക്കാമുകളിൽ മറവിട്ട് കിടക്കുന്ന മഹാന്മാരുടെ ജീവിത വിശുദ്ധിയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അവർ നടന്നു പോയ വഴിയിലൂടെ, ആ വഴിയിലൂടെ അല്പമെങ്കിലും സഞ്ചരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അതിൽ നിന്നും തികച്ചും വ്യതിചലിച്ചുകൊണ്ട്